പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കൊങ്കൺ റെയിൽവേയുടെ 360 വീഡിയോ ആണ്. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഡൽഹി പഞ്ചാബ് ട്രിപ്പിൻ്റെ രണ്ടാം ഭാഗമാണ്. അതായത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊങ്കൺ റെയിൽവേയുടെ 360 വീഡിയോ കൂടെ വരുന്നുണ്ടെന്ന്. ഇന്ത്യയിൽ തന്നെ ഒരുപാട് പ്രത്യേകത ഉള്ള ഒരു റെയിൽവേ ട്രാക്കാണ് കൊങ്കൺ റെയിൽവേ എന്ന് പറയുന്നത്. വളരെ മനോഹരമായിട്ടുള്ള പാതയിലൂടെയാണ് ഈ കൊങ്കൺ റെയിൽവേ കടന്നു പോകുന്നത്. കഴിഞ്ഞ എപ്പിസോഡിലും സൂചിപ്പിച്ചിരുന്നു അതിൻ്റെ 360 വീഡിയോ ഉടനെ വരുന്നുണ്ടെന്ന്. അതിലും കുറച്ച് വിഷ്വൽസൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കൊങ്കൺ റെയിൽവേയുടെ 360 വീഡിയോ മാത്രമാണ്. 360 വീഡിയോ ആയതിനാൽ നിങ്ങളുടെ ഫോണിലെ സെറ്റിംഗ്സിൽ അതിൻ്റെ ഹൈ ഡെഫിനിഷൻ ഏറ്റവും കൂടിയ റെസൊല്യൂഷൻ ഇട്ട് കാണാൻ ശ്രമിക്കുക. 360 വീഡിയോ ആയതുകൊണ്ട് ഏത് ആംഗിളിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കാണാൻ കഴിയും. വളരെ മനോഹരമായിട്ടുള്ള റെയിൽവേ ട്രാക്കാണ്. അതിൻ്റെ വിശദീകരണവും ഈ വീഡിയോയിൽ കൂടി പറയുന്നുണ്ട്. കൊങ്കൺ റെയിൽവേയിലെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോവാം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊങ്കൺ റെയിൽവേയിൽ കൂടെ ഉള്ള യാത്രയാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തിൻ്റെ വടക്കേ ഭാഗമാണ് കൊങ്കൺ. പശ്ചിമഘട്ടവും തീരപ്രദേശവും ഇഴുകി സ്ഥിതി ചെയ്യുന്ന ഇതിലൂടെയുള്ള റെയിൽവേ പാതയാണ് കൊങ്കൺ റെയിൽവേ. മഹാരാഷ്ട്രയിലെ റോഹയെയും കർണാടകത്തിലെ മംഗലാപുരത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റെയിൽവേ പാതയാണ് കൊങ്കൺ റെയിൽവേ. അതുവഴി കേരളം, മംഗലാപുരം, ഗോവ എന്നിവിടങ്ങളിൽ നിന്നും മുംബൈയിലേക്കുള്ള യാത്രാ ദൂരം ഗണ്യമായി കുറയ്ക്കുവാൻ ഈ പാത സഹായിച്ചു. കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങൾ കൊങ്കൺ റെയിൽവേ പദ്ധതിയിൽ പങ്കാളികളാണ്. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡ് ആയിരുന്നു ഇതിൻ്റെ നിർമ്മാണ ചുമതല. മലയാളിയായ ഇ ശ്രീധരൻ ആയിരുന്നു ഇതിൻ്റെ മാനേജ്മെൻറ്റ് ഡയറക്ടർ. 1990 സെപ്റ്റംബർ 15 റോഹയിൽ കൊങ്കൺ റെയിൽവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തറക്കല്ലിട്ടു. 1997 മുതൽ കൊങ്കൺ പാതയിലൂടെ ചരക്ക് വണ്ടികൾ ഓടിത്തുടങ്ങി. കൊങ്കൺ റെയിൽവേയിലൂടെ ആദ്യത്തെ യാത്രാ ട്രെയിൻ അടൽ ബിഹാരി വാജ്പേയി ഉദ്ഘാടനം ചെയ്തു. 1998 ജനുവരി 26 യാത്രാ ദൈർഘ്യം പകുതിയോളം കുറഞ്ഞതാണ് കൊങ്കൺ റെയിൽവേയിലുണ്ടായിരുന്ന പ്രധാന നേട്ടം. 760 കിലോമീറ്ററാണ് ഈ പാതയുടെ ദൈർഘ്യം. പ്രകൃതി രമണീയമായ ഭാഗങ്ങളിലൂടെയാണ് ഈ പാത കടന്നു പോകുന്നത്. ഗോവയിലെ ടൂറിസം വ്യവസായത്തിനും ഇത് വളരെയേറെ സഹായിച്ചു. 60 സ്റ്റേഷനുകളാണ് കൊങ്കൺ റെയിൽവേ പാതയിലുള്ളത്. വിനോദസഞ്ചാരികൾ ഏറെ ആശ്രയിക്കുന്ന ഗോവയിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകൾ മലയാളികൾ ഏറെ സന്ദർശിക്കുന്ന ബൈന്ദൂർ മൂകാംബിക റോഡ് റെയിൽവേ സ്റ്റേഷൻ എന്നിവ ഈ റെയിൽവേ പാതയിൽ ഉൾപ്പെടുന്നു. 91 തുരങ്കങ്ങളും 1858 പാലങ്ങളും കൊങ്കൺ പാതയിലുണ്ട്. കൊങ്കൺ റെയിൽവേ പാതയിലൂടെ 6.5 കിലോമീറ്റർ നീളമുള്ള കർബുത് തുരങ്കമാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കം. മുംബൈയിലെ ബേലാപൂർ ഭവനാണ് കൊങ്കൺ റെയിൽവേയുടെ ആസ്ഥാനം. കേരളത്തിൽ നിന്നുമുള്ള രാജധാനി, തുരന്തോ, നേത്രാവതി, മംഗള ലക്ഷദ്വീപ്, സമ്പർക്ക് ക്രാന്തി, മരുസാഗർ തുടങ്ങിയ ട്രെയിനുകൾ ഈ പാത വഴിയാണ് ഓടുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ട്രക്കുകൾ റോൾ ഓൺ റോൾ ഓഫ് സംവിധാനത്തിലൂടെ കൊണ്ടുപോകുന്നത് കൊങ്കൺ റെയിൽവേയിലൂടെയാണ്. സാധാരണ തീവണ്ടി ബോഗികൾക്ക് പകരം ഫ്ലാറ്റ് കാർ സംവിധാനം ഉപയോഗിച്ച് ട്രക്കുകൾ തീവണ്ടിയിലേക്ക് നേരിട്ട് കയറ്റുന്ന സംവിധാനമാണ് ഇത്. ഇതിലൂടെ വൻ വരുമാനം നേടാൻ കൊങ്കൺ റെയിൽവേക്ക് സാധിക്കുന്നുണ്ട്. ട്രാവൽ ഡയറി യൂട്യൂബ് ചാനലിൻ്റെ ഓൾ കേരള ട്രിപ്പ് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോകളിൽ കണ്ടവർക്കറിയാം, അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഏകദേശം 600-700 സബ്സ്ക്രൈബ് മാത്രമാണുള്ളത്. ഓൾ കേരള ട്രിപ്പ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ 1K തികയ്ക്കണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. ഉറപ്പായിട്ടും വീഡിയോകൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വേറെ ചിലവൊന്നുമില്ല, ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത് വരുന്ന എപ്പിസോഡുകളിലും സപ്പോർട്ട് ചെയ്യുക.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടിലം വീഡിയോയുമായിട്ട് കാണുന്നതുവരെ ടാറ്റാ.